നമസ്കാരം. ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി കൂത്താട്ടോളം കിഴവമ്പ് ചെള്ളക്കപ്പടി പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷനായ നേബേഴ്സ് റെസിഡൻസ് അസോസിയേഷൻ പച്ചക്കറി വിത്തുകളുടെ വിതരണം നടത്തുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സണ്ണി കുര്യാക്കോസ് നിർവഹിക്കുകയാണ്. അതിൻ്റെ വാർത്തകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഞാൻ ലോട്ടസ് ലൈഫ് വെച്ച് റിപ്പോർട്ടർ കൂത്താട്ടോളം. കൂത്താട്ടോളം നഗരസഭയിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന നേബേഴ്സ് റെസിഡൻസ് അസോസിയേഷൻ നടത്തി വന്നിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ, നമുക്കറിയാം പുതിയ ഭരണസമിതി അധികാരമേറ്റെടുത്തതിന് ശേഷം മൂന്നാമത്തെ പ്രവർത്തനമാണ് അവരിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ വിഷരഹിതമായ പച്ചക്കറി കുടുംബങ്ങളിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി, അടുക്കളത്തോട്ടം പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറി വിത്ത് മുഴുവൻ കുടുംബങ്ങളിലും എത്തിക്കുക എന്ന പ്രാഥമികമായ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇതുപോലൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ കൃഷിഭവൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ റെസിഡൻസുകളുടെ കീഴിലുള്ള എല്ലാ കുടുംബങ്ങളിലും വിഷരഹിത പച്ചക്കറി എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് പച്ചക്കറി വിത്തുകൾ കൊടുക്കാൻ സാധിച്ചതിൽ തികഞ്ഞ സംതൃപ്തിയുണ്ട്. രാവിലെ നമ്മുടെ കൗൺസിലർ സന്നിധാനം ഉദ്ഘാടനം ചെയ്ത ഈ സംരംഭം ഈ എൻ ആർ എ കുടുംബത്തിൻ്റെ കീഴിൽ ബിസിനസിൻ്റെ കീഴിൽ 100 ഭവനങ്ങൾ ഞങ്ങൾ എത്തിച്ചു കൊടുക്കുകയാണ്. ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന മുദ്രാവാക്യം ഉയർത്തി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച വിഷരഹിത പച്ചക്കറിയുടെ പച്ചക്കറി വിത്തിൻ്റെ വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഒരു വീട്ടിൽ 1 സെൻറ് സ്ഥലം, 2-3 സെൻറ് സ്ഥലമുള്ള വീടുകളിൽ പോലും നമുക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികൾ കൃഷി ചെയ്ത് എടുക്കാൻ കഴിയും എന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് നമ്മുടെ ഈ അസോസിയേഷൻ്റെ പരിധിയിലുള്ള വീടുകളിൽ നമ്മൾ വിത്തുകൾ എത്തിക്കുകയാണ്. മഴ മാറിക്കഴിയുമ്പോൾ അത് കൃഷി ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി ലഭിക്കും എന്ന പ്രതീക്ഷയോടെ. കൊറോണ എന്ന മഹാമാരിയുടെ ആദ്യഘട്ടങ്ങളിലും രണ്ടാം ഘട്ടങ്ങളിലും മികച്ച പ്രവർത്തനം നടത്തി ജന മനസ്സുകളിൽ ഇടം നേടിയ റെസിഡൻസ് അസോസിയേഷനായ നേബേഴ്സ് റെസിഡൻസ് അസോസിയേഷന് ലൈഫ് കൊച്ചിയുടെ ആശംസകൾ. കൂത്താട്ടോളത്തെ വാർത്തകൾ തീരുന്നില്ല. കൂത്താട്ടോളത്തെ മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം.